എടുത്തുള്ളൂ, നീ കണ്ടിന്യൂ ചെയ്തു പറഞ്ഞു. ഹലോ ഗൈസ്, ഹലോ ഗൈസ്, റീസോൾവേഴ്സിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. റീസോൾവേഴ്സിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ATV റൈഡിങ്ങിനാണ് വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഖത്തറിൽ പിന്നെ നമ്മൾ വണ്ടി എടുക്കുന്നത് പറഞ്ഞാൽ ജുനൈദ് എന്ന് പറഞ്ഞ ഒരു മച്ചാൻ്റെ കടയിൽ നിന്നാണ് എടുക്കുന്ന വണ്ടി. എല്ലാവരും വണ്ടിയൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഞാൻ ഇന്ന് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്നത് നമ്മുടെ ഈ ഹെൽമെറ്റിൻ്റെ മുകളിൽ നമ്മൾ GoPro മോൾഡ് ചെയ്തിട്ടാണ്. എന്തായാലും അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും നമ്മൾ മുന്നോട്ട് പോകുന്നത് നമ്മൾ ദൃഢനിശ്ചയത്തിലുള്ള പരിപാടിയാണ്. അപ്പം നമുക്ക് വീഡിയോ കാണാം. ഇതിനെ ഒരു ട്രാക്കൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. പക്ക ഒരു ഓഫ് റോഡിങ് ആണ് സത്യം പറഞ്ഞാൽ. പക്ഷേങ്കിൽ ഞാൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നല്ല സ്പീഡിലാണ്. ഇത് മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ ഈ ഗൾഫ് കൺട്രീസിലൊക്കെ നമ്മൾ വീഡിയോസിലൊക്കെ കണ്ട പോലെ തന്നെയുള്ള മണൽക്കുന്നുകളിലേക്കാണ് നമ്മൾ ആ ഒരു ടെറൈനിലേക്കാണ് നമ്മളിപ്പോൾ കയറാൻ പോകുന്നത്. നമ്മളെല്ലാവരും ഞങ്ങൾ 4 പേരും ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ഒരു രക്ഷയില്ല കേട്ടോ. കാരണം ഷിബിയൊക്കെ ഇപ്പം താഴെയുള്ളത്, താഴെ ഇങ്ങനെയുള്ളവൻ കയറി വേണം. ഒരു വലിയൊരു ഇതിൻ്റെ മേലോട്ടാണ് കയറി വന്നത്. പോയിക്കൊണ്ടിരുന്നത് ശരിയാണ്. ഈ ഒരു ക്ലിപ്പ് ഇടാൻ കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഇപ്പം എൻ്റെ വണ്ടി എടുത്തതിന് ശേഷം ഞാൻ ഒന്ന് മറിഞ്ഞു വീഴുന്നൊരു സീനാണ്. അത് ഞാൻ ഇപ്പം അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് ഈ വീഡിയോയിൽ. വണ്ടി മറിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഇറങ്ങോ പൊക്കണം. നമ്മുടെ വണ്ടി മറിഞ്ഞ ശേഷം ഞാൻ ഹെൽമെറ്റ് പക്ഷേ വെച്ച് തിരിച്ചായിപ്പോയി. അതുകൊണ്ട് നമുക്ക് ആ വണ്ടി നിവർത്തിയിടുന്നതിൻ്റെ ഒന്നും വീഡിയോ കിട്ടിയിട്ടില്ല. ചേട്ടാ നമ്മുടെ വണ്ടി ഒന്ന് മറിഞ്ഞായിരുന്നു. എങ്ങനെയുണ്ടോ ഷിബി? സംഭവം പൊളിയാണ്. നൈസായിട്ടൊന്ന് മറിഞ്ഞ് വീണ് ഇവിടെ. നെക്സ്റ്റാ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വണ്ടി ഒന്ന് മറിയുന്നത്. അത് പറയാം, ക്യാമിൽ കാണിക്കാൻ പറ്റിയില്ല. കണ്ണി എന്തായാലും ഫസ്റ്റ് ടൈമാണ് നമ്മുടെ ഇത് വണ്ടി മറിയുന്നത്. വണ്ടി ഓഫായി പോയി, നമുക്ക് എന്താ അറിയില്ല. എത്തിയിട്ടുണ്ട്, നമുക്ക് ഓൺ ചെയ്ത് നോക്കാം. എന്തായാലും വണ്ടി മറിഞ്ഞളിയാ ക്രിസ്റ്റപ്പാ. മറിഞ്ഞളിയാ, ഞാൻ മറിഞ്ഞൂടെ? മറിഞ്ഞെന്ന് വീണ് ഞാനിവിടെ. ഈ ചരിച്ചായിട്ട് ഇത് ചരിഞ്ഞു പോയി. വീട്ടിൽ കാണത്തില്ലായിരിക്കും. ചിലപ്പോൾ കാണും. മറിഞ്ഞടാ ഇവിടെ, വണ്ടി കമന്നു പോയി. അപ്പോൾ വണ്ടി ഓഫായി. നോണൊക്കെ നോക്കാം. സ്റ്റാർട്ടായി ബ്രോ. പിടിക്കടാ പിടിക്കടാ. ഇത് അന്നത്തെ വണ്ടി അല്ലേ അളിയാ? പോകാൻ അവിടെ വീണ്ടുണ്ട് വണ്ടി. ഒറ്റയ്ക്ക് പൊങ്ങോ? ഇതാണ് സീൻ. എൻ്റെ വണ്ടി സ്റ്റാർട്ട് ആകുന്നില്ല, നോക്കട്ടെ. ഇല്ല, ഒന്ന് നോക്കി.
ന്യൂട്രലാണ്. ഓക്കെ, സത്യം പറ സത്യം പറഞ്ഞാല് ഹെൽമെറ്റ് എടുത്ത കാര്യം, കാരണം നമുക്ക് ക്യാമറ ഹോൾഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എടാ നമുക്കൊരു ഫോട്ടോ എടുത്തിട്ട് പോവാം. ഫോട്ടോ എടുക്കും ഇവിടുന്ന് ഫോട്ടോ എടുക്കാം. താഴെ കാണുന്ന ഒരു ലാൻഡ് ക്രൂസർ കിടപ്പുണ്ട് ഇവിടെ. ഇതിപ്പോൾ ഈ കാണുന്ന നിങ്ങൾക്ക് ക്യാമറ എത്രയും കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, കാരണം നല്ല ഹൈറ്റാണ് താഴോട്ട്. ഏതാ ഷിഹാബുദ്ദീനൊക്കെ ഇവിടെ ഇഷ്ടം പോലെ താത്തുണ്ട്. ഇവിടെ വന്നിട്ട് അതുവഴി കയറി പോകണം. എന്നിട്ട് ഇങ്ങനെ കയറി പോകണം. ഇപ്പൊ ഹൈറ്റ് കൂടി അവിടെ. ഇവിടെ ഇപ്പൊ ഹൈറ്റ് കൂടിയുണ്ടോ? ഇവിടെ കയറിപ്പോകാൻ പറ്റുമോ നമുക്ക് അറിയില്ല. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവിടെയൊക്കെ ടോട്ടലി ചേഞ്ച് ആയിരുന്നു, കാരണം ഒരു ലാൻഡ് ക്രൂസർ ഇറങ്ങിപ്പോന്നെ വേറെ ലെവൽ കേട്ടോ. അതാണ് ലാൻഡ് ക്രൂസറൊക്കെ ഇറങ്ങിപ്പോയുണ്ടോ? ലാൻഡ് ക്രൂസർ ഇറങ്ങിപ്പോയുണ്ടോ? കൈ കൊടുത്തു വാ. എപ്പോഴേ കഴിഞ്ഞ പ്രാവശ്യം ഷിഹാബായൊക്കെ ഇവിടെയൊക്കെ താത്ത് കളിച്ച സ്ഥലമാണ്. ഇനി അതിൻ്റെ മേളിൽ പോകാം, അവിടുന്ന് ഫോട്ടോ എടുക്കാം. അതിൻ്റെ മേളിൽ പോയി അവിടുന്ന് ഫോട്ടോ എടുക്കാം. ഞാൻ എടുക്കും. ശിവയെ പോയി എടുക്കാൻ എന്തായാലും. ശിവന്റെ റിവേഴ്സ് ഇട്ട് തിരിഞ്ഞു വാ. നീ പേടിക്കണ്ട. ഇല്ല തിരിച്ചോ കേട്ടാ. താഴെ പെട്ടുവോ? നമ്മൾ താഴെ
എന്താ കയറി വരുവാ മുത്തേ ഈ മേടിച്ചു കൊടുത്തിട്ടേ വരുന്നുള്ളൂ കേട്ടോ. മുത്തേ റിവേഴ്സ് കൊടു അതെ പണി കിട്ടും. അതാ മേളിൽ നിന്ന് ഫോട്ടോ എടുക്കുക. ആ വണ്ടി കൊണ്ട് കയറ്റി വെള്ളം എടുത്തില്ലല്ലേ? ശോകം കട്ട ശോകം. നോക്കിയാൽ മനസ്സിലാവും. കൈകുത്തത് ഇറങ്ങാനാ? നടുപടിച്ചോട്ട് സ്വതന്ത്രമായിരുന്നു. ശരി ഇറങ്ങി ഞാനും കൂടെ ഇല്ല ബ്രോ. ആ നേരെ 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 പോണം. എടാ ഹാൻഡിൽ തിരിക്കല്ലേ, നേരെ പിടിച്ചോ. ശിവഭായി അവിടെ താണു പോവും. ശിവിച്ച ഒന്നുകൊണ്ട് പേടിക്കുന്നില്ല. വിട്ടോ വിട്ടോ വിട്ടോ. Oh man. വണ്ടി ഇങ്ങനെ ലൈനപ്പ് കാരണം ഈ ഹൈറ്റിൽ നിന്നാണ് നമ്മളിപ്പോൾ ഇറങ്ങി വന്നത്. എടാ വണ്ടി ലൈന സത്യം പറഞ്ഞാൽ ഈ ടെറൈനിലെ ഏറ്റവും ടഫായിട്ടുള്ള ഒരു പോർഷനാണിത്. ഇത് ഏകദേശം ഒരു 70-75 ഡിഗ്രി ഒരു സ്ലോപ്പാണ്. ഇത് ഇറങ്ങി വരാൻ ഒരല്പം ബുദ്ധിമുട്ടാണ്. ഞങ്ങളിപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു 2-3 പ്രാവശ്യം വന്നൊരു ചെറിയ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് ഞങ്ങളിതുവഴി ഇറങ്ങുന്നത്. ടോട്ടലി വേറെ ലെവൽ വൈബാണ്. ഞങ്ങളാണെങ്കിൽ മാക്സിമം ഇവിടെ എൻജോയ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം പേഴ്സണലായിട്ടൊക്കെ നോക്കുകയാണെങ്കിൽ പലരും പല രീതിയിലുള്ള സിറ്റുവേഷനിൽ നിന്ന് വരുന്നവരാണ് ഞങ്ങൾ 4 പേരും. പക്ഷേങ്കിൽ ബേസിക്കലി ഞങ്ങൾ പ്രവാസത്തെ പ്രണയിച്ചപ്പോൾ ഞങ്ങൾക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ നഷ്ടമായത് ഞങ്ങളുടെ യുവത്വമാണ്. അതിനെയൊക്കെ ഫിൽ ചെയ്യാനായിട്ടാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ചെയ്യാനൊക്കെ തുടങ്ങിയത്. ഇനിയും ഇത്തരത്തിലുള്ള അടിപൊളി വീഡിയോസായിട്ട് മുന്നോട്ട് വരണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
സാധാരണക്കാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരു കുന്നോളം ആഗ്രഹിച്ചാൽ നമുക്കൊക്കെ ഒരു കടുക് മണിയോളമെങ്കിലും അല്ലെങ്കിൽ ഒരു കുന്നിക്കുരുവോളം ലഭിക്കുമെന്നൊക്കെ പഴയ ആൾക്കാരൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ പറ്റുന്ന പോലെ നമ്മൾ എൻജോയ് ചെയ്യുക, ലൈഫ് കളർഫുള്ളാക്കാൻ ശ്രമിക്കുക. പ്രശ്നങ്ങളൊക്കെ വരും, പക്ഷേങ്കിൽ അതൊക്കെ തരണം ചെയ്ത് അല്ലെങ്കിൽ സങ്കടമൊക്കെ ഉള്ള സമയത്ത് നമ്മളെപ്പോഴും ഹാപ്പി ആയിരിക്കാൻ ശ്രമിക്കുക. നമ്മുടെ വീഡിയോസിൻ്റെയൊക്കെ തീമും സത്യം പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. കാരണം നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യാൻ അല്ലെങ്കിൽ ലൈഫ് കളർഫുള്ളാക്കുവാനായിട്ട് അതാണ് നമ്മൾ ശ്രമിക്കുന്നത്. അതാണ് നമ്മുടെ വീഡിയോകൾ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ശിവിച്ച എന്ത് പറയുന്നത്? വയനാട് കയ്യിൽ പോയി ബ്രോ, കയ്യിൽ പോളിയാ. ടഫ് ടഫ് ടഫ്. നമ്മുടെ സമയത്ത് പറയുന്ന പറഞ്ഞല്ല, നല്ല ടഫ് പരിപാടിയാണ്. നമുക്കിനി അപ്പുറത്തോട്ട് ഇറങ്ങി നോക്കാം. നമ്മൾ ഷൂട്ട് ചെയ്തത് നമ്മുടെ ഈ ഗോപ്രോയുടെ ഈ ഒരു സെറ്റപ്പിലാണ്. ഹെൽമെറ്റിൽ നമ്മൾ മൗണ്ട് ചെയ്തിട്ടാണ് ഇപ്പം വീഡിയോസൊക്കെ എടുത്തത്. എത്രത്തോളം നല്ലതായിട്ട് കിട്ടുമെന്ന് എനിക്കറിയില്ല. ഇതിൽ എഡിറ്റ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുന്ന പോലെ രീതിയിൽ, അല്ലെങ്കിൽ ഇത് റിയൽ ഒരു എക്സ്പീരിയൻസ് പോലെ നിങ്ങൾക്ക് തോന്നിക്കുന്ന വിധത്തിൽ ഞാൻ എന്തായാലും എഡിറ്റ് ചെയ്തൊരു വീഡിയോ ഇടുന്നതായിരിക്കും. കയറാൻ പറ്റുന്നില്ലല്ലേ? വണ്ടിക്ക് എന്ത് ബുദ്ധിമുട്ടായിരിക്കും. താന്ന് പോന്നടാ. നിങ്ങൾ കാണുന്നതല്ല, ക്യാമറ എത്രത്തോളം കിട്ടുമെന്ന് എനിക്കറിയില്ല. നല്ല കയറ്റമാണ് ഇത്, നല്ല കയറ്റം. ഞങ്ങളെന്തായാലും നേരത്തെയൊക്കെ വന്നതിനെ പോലല്ല, ഇച്ചിരി എന്താ പറയുക, കറക്റ്റ് ടൈമിലാണ് വന്നത്. വെച്ചാൽ നല്ല സൺലൈറ്റ് ഒക്കെ കിട്ടുന്ന ടൈമിലാണ് വന്നത്. അതുകൊണ്ട് നമുക്ക് നല്ലൊരു ലൈറ്റും കാര്യങ്ങളൊക്കെ വീഡിയോ എടുക്കാൻ കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല ഷിബിയൊക്കെ ആണെങ്കിൽ ആദ്യമായിട്ടാണ് വന്നത്. ചക്കനൊക്കെ നല്ല അടിച്ച് പൊളിക്കൊണ്ട് കിടക്കുന്നുണ്ട്. ഇനി ഞങ്ങൾക്ക് ഉണ്ട് 10-15 മിനിറ്റ് എങ്ങാണ്ടുള്ളൂ, ബാക്കിയുള്ളൂ. ഇനി മാക്സിമം നമ്മൾ കൊടുത്ത പൈസയല്ലേ, യൂട്ടിലൈസ് ചെയ്യുക. ഇതായാലും നമുക്ക് കാണാം. ഇനി മാത്രമല്ല ഖത്തറിൻ്റെ ഇങ്ങനെ നിങ്ങൾ കാണാത്ത പല വീഡിയോസായിട്ട് നമ്മൾ എന്തായാലും ഇനി വരുന്നതായിരിക്കും. നല്ല പുതുമയുള്ള നോയ്സ് ഭയങ്കര വിഷയമാണ്. കാരണം വണ്ടി നമുക്കൊന്നും പറയാൻ പറ്റില്ല, കാരണം വണ്ടിയുടെ നോയ്സ് ഭയങ്കര സൗണ്ടാണ്. എന്തായാലും നമുക്ക് ഇനിയും പുതിയ വീഡിയോസായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. പിന്നെ നമ്മൾ ഇനി അങ്ങോട്ടുള്ള കുറച്ച് റൈഡിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ആ വീഡിയോ ഒക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെയായിരുന്നു നമ്മുടെ ഈ ചെറിയൊരു വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിച്ചത്. ചെറിയ വീഡിയോ അല്ല, അത്യാവശ്യം ലെങ്ത് വന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഇനി എന്തായാലും ഖത്തറിൽ ഇതേപോലെ നിങ്ങൾ കാണാത്ത അല്ലെങ്കിൽ ഇനി എക്സ്പ്ലോർ ചെയ്യാൻ ഞങ്ങൾക്ക് ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് എന്തായാലും നമ്മൾ പോകുന്നതായിരിക്കും, നിങ്ങളെയും കൂടെ കൊണ്ടുപോകുന്നതായിരിക്കും. അതുവരേക്കും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ, സൈനിങ് ഔട്ട്, ബൈ ബൈ. വണ്ടി
എൻ്റെ വണ്ടി അവിടെ പെട്ട് നിൽക്കുകയാണോ മുത്തേ? വണ്ടി അവിടെ പെട്ട് നിൽക്കുകയായിരുന്നു. എടാ വണ്ടി ഹലോ, ഒരു കാര്യം മറന്നുപോയി. പിന്നെ നമ്മുടെ ചാനലിലെ വീഡിയോസും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ തീർച്ചയായും ഡിസ്ലൈക്ക് ചെയ്യൂ. അതിൻ്റെ കൂടെ തന്നെ ഒരു ബെല്ലൈക്കണോടെ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. നല്ല സൂപ്പർ എൻ്റർടൈൻമെൻറ്റ് വീഡിയോസായിട്ട് അടുത്ത വീഡിയോയുമായിട്ട് നമ്മൾ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.